ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോൻ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമതാരിണേ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. ജയ ജഗദീശ ഹരേ കൃഷ്ണ ജയ ജഗദീശ ഹരേ. ജയ ഗുരുമാരുത മന്ദിരനാഥ ജയ ജഗദീശ ഹരേ ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടയേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. മദേകബന്ധോ മത്സംഗിം മദ്ഗുരോ മന്മഹാധന മന്നിഷ്ഠാരക മദ്ഭാഗ്യ മദാനന്ദ നമസ്തുതേ. श्री ग्रंथराज श्रीमद भागवतम की जय. जय श्रील प्रभुपाद की जय. श्री गुरुदेव की जय. निताय गौर परमानंदे. हरि हरि बोल. हरे कृष्ण. അന്താരാഷ്ട്ര കൃഷ്ണ ബോധ സമിതി മാംഗ്ലൂരു ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇന്നത്തെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ശിവരാത്രി ആയതുകൊണ്ടാണ് അല്ലെ. പ്രണാമം. നിഗമകൽപ്പതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടയേ.
മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. വാസന മാതാജി കയറിട്ടില്ലേ? ഹരേ കൃഷ്ണ. കയറിട്ടില്ല. നമ്മള് 13ാമത്തെ ശ്ലോകം അല്ലെ, ദ്വാരകയിലേക്ക് ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണം എന്നുള്ള അധ്യായത്തില് അധ്യായം 10 ശ്ലോകം 13. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവേദേ നിമിഷൈരസ്തം അനുദ്രുത ചേതസ വീക്ഷന്ത സ്നേഹ സംബന്ധ വിജേരുസ്തത്ര തത്രഃ. സർവേ എല്ലാവരും, തേ അവർ അവർ, അനിമിഷൈ കണ്ണുകൾ ചിമ്മാതെ, കണ്ണുകൾ കണ്ണുകൾ ചിമ്മാതെ, ചിമ്മാതെ, അക്ഷൈഹി നേത്രങ്ങളാൽ നേത്രങ്ങളാൽ, തം അനു അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പിറകെ, ഭഗവാൻ ദ്രുത ചേതസ ഹൃദയമടിക്കും. ചേതസഃ ആർദ്രമായ ഹൃദയം ഹൃദയം, വീക്ഷന്ത അദ്ദേഹത്തെ അദ്ദേഹത്തെ വീക്ഷിച്ചുകൊണ്ട് വീക്ഷിച്ചുകൊണ്ട്, സ്നേഹ സംബന്ധ പരിശുദ്ധ സ്നേഹത്താൽ സ്നേഹത്താൽ ബദ്ധരായി, വിജേലുഹു സഞ്ചരിക്കാൻ ഞാൻ ആരംഭിച്ചു. ആരംഭിച്ചു, തത്ര തത്ര ഇവിടെയും ഇവിടെയും അവിടെയും, ഹ അപ്രകാരം അവർ ചെയ്തു. ചെയ്തു. വിവർത്തനം. ആകർഷണമാകുന്ന പാനയിൽ ഭഗവാന് വേണ്ടി അവരുടെ എല്ലാം ഹൃദയം ഉരുകുന്നുണ്ടായിരുന്നു. അവർ ചിമ്മാതെ അദ്ദേഹത്തെ വീക്ഷിക്കുകയും സംഭ്രാന്തരായി അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുകയും ചെയ്തു. അതായത് ഭഗവാൻ എല്ലാ ജീവാത്മാക്കൾക്കും ആകർഷകനാണ് ഭഗവാൻ. അപ്പൊ ആകർഷണമാകുന്ന പാനയിൽ ഭഗവാന് വേണ്ടി അവർ എല്ലാ സമയം കണ്ണുപോലും ചിമ്മാതെ ഭഗവാന്റെ തന്നെ അങ്ങനെ വീക്ഷിച്ചു കൊണ്ടിരുന്നു. അവര് കണ്ണ് ചിമ്മാൻ പോലും മറന്നുപോയി ഭഗവാന്റെ ആയ ഭംഗി കണ്ടിട്ട്. എല്ലാവരെയും ആകർഷിക്കുന്ന ആ ശരീരം കണ്ടിട്ട് കണ്ണൊന്ന് ചിമ്മാൻ പോലും മറന്നുപോയി. അപ്പൊ പരിശുദ്ധ സ്നേഹത്താൽ അവർ ബദ്ധരായി ചലിക്കാൻ ആരംഭിച്ചു. അവിടെയും ഇവിടെയും അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുകയും ചെയ്തു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. എല്ലാ നിത്യമായവർക്കും മധ്യേ പ്രമുഖനായ നിത്യമായവനാകയാൽ ശ്രീകൃഷ്ണൻ എല്ലാ ജീവാത്മാക്കൾക്കും സ്വാഭാവികമായി ആകർഷകനാണ്. ഭഗവാൻ എല്ലാവർക്കും ആകർഷകനാണ് അല്ലെ. അപ്പൊ അതുകൊണ്ട് എല്ലാ ജീവാത്മാക്കൾക്കും സ്വാഭാവികമായി ആകർഷകനാണ്. അദ്ദേഹം മാത്രമാണ് അനേകരായ നിത്യമായവരുടെ പരിപാലകൻ. എല്ലാവരുടെയും പരിപാലകനാണ് ഭഗവാൻ. എല്ലാ ജീവാത്മാക്കൾക്കും സ്വാഭാവികമായി ആകർഷകനുമാണ്, പരിപാലകനുമാണ്. അപ്രകാരം തത്സമയം ഭഗവാന്റെ മായാശക്തിയുടെ മയക്കത്തിൻ കീഴിൽ വിസ്മരിക്കപ്പെട്ട അവരങ്ങ് നോക്കി നിന്നപ്പോൾ അവരെ തന്നെ മറന്നുപോയി. ഭഗവാനുമായുള്ള ഒരുവന്റെ ശാശ്വത ബന്ധത്തെ പുനരുജ്ജീവിപ്പിക്കുക വഴി അവന് നിത്യമായ സമാധാനവും സമൃദ്ധിയും ആർജിക്കാൻ കഴിഞ്ഞു. നമ്മൾ മൂലസ്വരൂപം ഭഗവാന്റേത് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നപ്പോൾ ആ കണക്ഷൻ അവർക്ക് കിട്ടി. അപ്പൊ അത് കാരണം അവര് തങ്ങളെ തന്നെ മറന്നുപോയി. അതുകൊണ്ട് എന്ത് ചെയ്ത് അവര് കണ്ണ് ചിമ്മാൻ പോലും ഇതില്ലാതെ അവര് നോക്കിക്കൊണ്ടേയിരുന്നു, മറന്നുപോയി. അത് ഒരിക്കൽ ഈ ബന്ധം എളിയ തോതിൽ പുനരുജ്ജീവിപ്പിച്ചു കഴിഞ്ഞാൽ ബദ്ധാത്മാവ് തൽക്ഷണം ഭൗതിക ശക്തിയുടെ മായയിൽ നിന്ന് സ്വതന്ത്രനായിത്തീരും. ഭഗവത് സംസർഗത്തിന് വേണ്ടി ഉന്മത്തനായിത്തീരുകയും ചെയ്യുന്നു. ഭഗവാനുമായുള്ള വ്യക്തിഗത സമ്പർക്കത്തിലൂടെ മാത്രമല്ല ഭഗവാന്റെ നാമരൂപ ഗുണലീലകളുമായുള്ള സംഘത്തിലൂടെയും ഈ സംസർഗം സാധ്യമാണ്. ശുദ്ധഭക്തരിൽ നിന്നുള്ള വിനയാന്വിതമായ ശ്രവണത്തിലൂടെ ബദ്ധാത്മാക്കളെ ഈ പരിപൂർണതാവസ്ഥ വരെ എത്തുവാൻ ശ്രീമദ് ഭാഗവതം പരിശീലിപ്പിക്കുന്നു. അപ്പൊ ഭാഗവതം നമ്മൾ വായിച്ചു കഴിഞ്ഞാല് ഭഗവാൻ തന്നെയാണ് ഭാഗവതം. ഭഗവാനുമായുള്ള കണക്ഷൻ നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഒട്ടും ഭഗവാനിൽ നിന്ന് അകന്നു പോകില്ല. മുൻപ് നമ്മൾ ഏതുപോലെയാണോ ഭഗവാന്റെ ഒരു അംശമായിരുന്നത് അതുപോലെ തന്നെ നമ്മൾ വീണ്ടും ഭഗവാനിലേക്ക് ചേർക്കപ്പെടും.
ശ്ലോകം 14. ഞരുന്ധ ദുഗ്ഗളദ്ബാഷ്പമൗത്കണ്ഠാ ദേവകീസുതേ നിത്യാത്യാകാരനോ അഭദ്രമിതി സ്യാദ് ബാന്ധവ സ്ത്രീയഃ. ഞരുന്ധൻ അത്യന്തം അത്യന്തം പ്രയാസത്തോടു കൂടി പ്രയാസത്തോടുകൂടി നിരോധിച്ചിട്ട്, പ്രയാസത്തോടുകൂടി നിരോധിച്ചിട്ട്, ഉത്കളത് തിരകൾ കവിഞ്ഞൊഴുകുന്ന കവിഞ്ഞ് ഒഴുകുന്ന, ബാഷ്പം അശ്രുക്കൾ അശ്രുക്കൾ, ഔത്കണ്ഠ്യാത് അത്യധികം അത്യധികം ഉത്കണ്ഠ നിമിത്തം, ദേവകീ സുതേ ദേവകീ സുതന് നിര്യാതി പുറത്തു പുറത്തു വന്നപ്പോൾ, അകാരാത് കൊട്ടാരത്തിൽ കൊട്ടാരത്തിൽ നിന്നും, നാഹ ഇല്ല, അഭദ്രം അമംഗളം അപ്രകാരം, സ്യാദ് സംഭവിച്ചു ബാന്ധവ ബന്ധുക്കൾ സ്ത്രീയഃ സ്ത്രീജനം. സ്ത്രീജനങ്ങൾ ശ്രീകൃഷ്ണന് വേണ്ടി വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദിക്ക് ജയ്. ശ്രീകൃഷ്ണന് വേണ്ടിയുള്ള ഉത്കണ്ഠ നിമിത്തം അശ്രുക്കളാൽ നിറഞ്ഞു കവിഞ്ഞ നയനങ്ങളോടുകൂടിയ ബന്ധുക്കളായ സ്ത്രീജനങ്ങൾ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. ഭഗവാനെ കാത്ത് ഉത്കണ്ഠയോടുകൂടി നിന്നിരുന്ന അശ്രുക്കളാൽ നിറഞ്ഞു കവിഞ്ഞ നയനങ്ങളോടുകൂടി വല്ലാതെ കരഞ്ഞ് ഭഗവാനെ കാണാത്ത വിരഹവേദന അനുഭവിച്ചുകൊണ്ട് ബന്ധുക്കളായ സ്ത്രീജനങ്ങൾ കൊട്ടാരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നു. വളരെ ബുദ്ധിമുട്ടി മാത്രമേ അവർക്ക് അശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞുള്ളൂ. വിട വാങ്ങുന്ന നേരം അശ്രുക്കൾ അമംഗമുണ്ടാക്കുമെന്ന് അവർ ഭയപ്പെട്ടു. അമംഗളം ആയിത്തീരുമോ എന്ന് അവർ ഭയപ്പെട്ടുകൊണ്ടാണ് കണ്ണീര് ഒതുക്കിയത്. ഭാവാർത്ഥം: ഹസ്തിനപുര കൊട്ടാരത്തിൽ 100 കണക്കിന് സ്ത്രീജനങ്ങൾ ഉണ്ടായിരുന്നു. അവരെല്ലാവരും തന്നെ കൃഷ്ണനോട് സ്നേഹമുള്ളവരായിരുന്നു. എല്ലാവരും ബന്ധുക്കളുമായിരുന്നു. കൃഷ്ണൻ കൊട്ടാരത്തിൽ നിന്നും പുറപ്പെട്ട് സ്വദേശത്തേക്ക് മടങ്ങുകയാണെന്ന് കണ്ടപ്പോൾ അവർ അദ്ദേഹത്തിനായി വളരെ ഉത്കണ്ഠാകുലരായിത്തീരുകയും, അയ്യോ ഇനി എന്ന് ഭഗവാനെ ഒന്ന് കാണാൻ സാധിക്കും എന്നുള്ള ഉത്കണ്ഠ അവർക്കുണ്ടായി. ഭഗവാൻ ഞങ്ങളെ വിട്ട് പോകുകയാണോ എന്നുള്ളൊരു ഭയം ഉണ്ടായിരുന്നു. പതിവ് പോലെ അശ്രുക്കൾ അവരുടെ കവിൾത്തടങ്ങളിലൂടെ ഒഴുകാൻ തുടങ്ങുകയും ചെയ്തു. അതങ്ങോട്ട് ഓർത്തപ്പോൾ അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. കണ്ണുനീരിങ്ങനെ ഒഴുകാൻ തുടങ്ങി. അതേസമയം അശ്രുക്കൾ ആ മുഹൂർത്തത്തിൽ കൃഷ്ണന് അമംഗളമുണ്ടാകാൻ ഹേതുവാകുമോ എന്നും അവർ ശമിക്കിച്ചു. ഒരാളെ പോകുന്ന സമയത്ത് നമ്മൾ കരഞ്ഞുകൊണ്ട് അയാളെ യാത്ര അയക്കാൻ പാടില്ല, അപ്പം അത് അമംഗളമാവും. അപ്പം അത് വിചാരിച്ചുകൊണ്ട് അവര് ആ തേറ്റ് വരുന്ന കണ്ണുനീര് നിർത്താനായിട്ട് വളരെ പാടുപെട്ടു. തന്നിമിത്ത് അവർ അവയെ നിരോധിക്കുവാൻ ആഗ്രഹിച്ചു. എന്നാൽ അതവർക്ക് വളരെ പ്രയാസമേറിയ കാര്യമായിരുന്നു. അവർക്ക് ആ കണ്ണുനീര് ഒതുക്കാൻ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം അശ്രുക്കളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല. ആകയാൽ അവർ കണ്ണുകളിൽ വെച്ച് തന്നെ അശ്രുക്കൾ തുടച്ചു. മാത്രമല്ല അവരുടെ ഹൃദയം ദ്രുതഗതിയിൽ സ്പന്ദിക്കുകയും ചെയ്തു. ആകയാൽ പോർക്കളത്തിൽ വധിക്കപ്പെട്ടവരുടെ പത്നിമാരും പുത്രവധുക്കളുമായ സ്ത്രീജനങ്ങൾ ഒരിക്കലും ശ്രീകൃഷ്ണനുമായുള്ള പ്രത്യക്ഷ സമ്പർക്കത്തിൽ ഏർപ്പെട്ടില്ല. എങ്കിലും അവർ നേരെ വന്ന ഭഗവാനെ കാണാനൊന്നും നിന്നില്ല. എങ്കിലും അവരെല്ലാവരും അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ മഹനീയ കർമ്മങ്ങളെയും കുറിച്ച് കേട്ടിരുന്നു. എല്ലാവർക്കും അറിയാം, ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങളെക്കുറിച്ച് അവർ നന്നായി കേട്ടിരുന്നു. ഭഗവാനിൽ അത്ര വിശ്വാസവും ഉണ്ടായിരുന്നു. മാത്രമല്ല അപ്രകാരം അവർ അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുകയും അദ്ദേഹത്തിൻ്റെ നാമം, കീർത്തി തുടങ്ങിയവയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ നേരിട്ട് സമ്പർക്കം പുലർത്തിവന്നവരെ പോലെ തന്നെ അവർ കൃഷ്ണനോട് സ്നേഹബദ്ധരായി തീരുകയും ചെയ്തു. അവർക്കും കൃഷ്ണനെ അത്രയ്ക്ക് സ്നേഹമുള്ളിൽ തോന്നിയിരുന്നു. അവര് ഭഗവാന്റെ അടുത്ത് നേരിട്ട് വന്നില്ലെങ്കിലും അവർ ഏത് സമയം ചിന്തിച്ചിരുന്നതും നാമം ചൊല്ലിയിരുന്നതും എല്ലാം അദ്ദേഹത്തെക്കുറിച്ച് തന്നെയായിരുന്നു. ആകയാൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുകയോ കൃഷ്ണനെ പറ്റി സംസാരിക്കുകയോ കൃഷ്ണനെ ആരാധിക്കുകയോ ചെയ്യുന്ന ആരും അദ്ദേഹത്തോട് സ്നേഹബദ്ധരായി തീരുന്നു. ആരൊക്കെ ഭഗവാനെ പറ്റി ചിന്തിക്കുന്നു, ആരൊക്കെ ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുന്നുവോ അവരൊക്കെ ഭഗവാനോട് സ്നേഹബദ്ധരായിത്തീരുന്നു. കൃഷ്ണൻ നിരപേക്ഷനാകിയാൽ അദ്ദേഹത്തിൻ്റെ നാമരൂപ ഗുണങ്ങൾ മുതലായവയും അദ്ദേഹവും തമ്മിൽ യാതൊരു അന്തരവുമില്ല. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ നാമവും ഗുണങ്ങളും
അതേപോലെ നാമരൂപ ഗുണങ്ങൾ ഇതെല്ലാം, അതേപോലെ ഭാഗവതം, ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് സംസാരിക്കുന്നതിലൂടെയും ശ്രവണത്തിലൂടെയും അദ്ദേഹത്തിൻ്റെ സ്മരണത്തിലൂടെയും സ്വകാര്യമായി പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്നു. ആത്മീയ ശക്തിയാലാണ് അപ്രകാരം സാധ്യമാകുന്നത്. ആത്മീയ ആനന്ദം അവർക്ക് ലഭിക്കാൻ സഹായിക്കുന്നു. ഹരേ കൃഷ്ണ. ശ്ലോകം ശ്ലോകം 15. മൃദംഗ ശംഭഭേര്യശ്ച വീണാപാണവ ഗോമുഖാഃ ദുന്ദുജാനഗാദ്യ നേതുർദുന്ദുഭയസ്തദാ. എന്താണ് മൃദംഗ? ശ്രവണമധുരമായ ശബ്ദം മധുരമായ ശബ്ദം പുറപ്പെടുവിക്കുന്ന വാദ്യോപകരണമാണ് മൃദംഗം. ശംഖ, ശംഖ്, പേര്യഃ പിച്ചള പിച്ചള കൊണ്ടുള്ള പെരുമ്പറ, ച വീണ തന്ത്രികളുള്ള ഉപകരണം, പണവ ഒരു തരം പുല്ലാങ്കുഴലിനാണ് പണവ എന്ന് പറയുക. ഗോമുഖാഹ മറ്റൊരു തരം മുരളി, ദുന്ദുരി മറ്റൊരു പെരുമ്പറ, മറ്റൊരു പെരുമ്പറ, ആനക അത് പെരുമ്പറ തന്നെ, ഘണ്ട, മണി ആദ്യാഹ മുതലായവ നേദുഹി അല്ലെ ദുന്ദുഭയ മറ്റുള്ള വ്യത്യസ്ത വിധങ്ങളായ പെരുമ്പറകളും കാഹളങ്ങളും തഥാ ആ വേളയില്. അപ്പൊ ഭഗവാൻ ഹസ്തപുരത്തിൽ നിന്ന് പെടുവാങ്ങുന്ന ആ വേളയില് ഭഗവാനോടുള്ള ആദരസൂചകമായിട്ടാണ് മൃദംഗം, ദോലക്ക്, നഗ്ര, ദുന്ദുരി, ദുന്ദുബി തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പെരുമ്പറകൾ മുഴക്കുകയും ഗോമുഖ, പണവ മുതലായ മുരളികളും വീണ, ഭേരികൾ മുതലായ മറ്റു ഭരണങ്ങൾ വായിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും ഭഗവാൻ വിടവാകുന്ന വേളയില് ഭഗവാനോടുള്ള ആദരസൂചകമായിട്ടാണ് ഈ വാദ്യ കോലാഹലങ്ങള് മുഴക്കിയത്. ശ്ലോകം 16. പ്രാസാദശിഖാരൂഢ കുരുന്നാര്യോദിദൃശയ വവൃഷു കുസുമൈ കൃഷ്ണം പ്രേമ വ്രീഡാസ്മിദേക്ഷണ. പ്രാസാദ കൊട്ടാരം, ശിഖര മട്ടുപ്പാവ്, കൊട്ടാരത്തിന്റെ മട്ടുപ്പാവില് ആരൂഢ ആരോഹിതരായി അവിടെ എല്ലാവരും കയറി നിന്ന് ഭഗവാൻ പോണത് കാണുവാനായിട്ട് കൊട്ടാരത്തിന്റെ മട്ടുപ്പാവില് കയറി നിന്നു. കുരുനാര്യ, കുരുവംശത്തിലെ നാരികൾ, നാരി എന്ന് വെച്ചാൽ സ്ത്രീ, ദിദൃക്ഷയ ദർശിച്ചു, വർഷിച്ചു, കുസുമൈഹി പുഷ്പങ്ങളാൽ. ഭഗവാൻ പോണ വഴിയിലൊക്കെ അവിടെ നിന്നുകൊണ്ട് അവര് പുഷ്പങ്ങൾ വർഷിച്ചു. ശ്രീകൃഷ്ണ ഭഗവാനുമേൽ പ്രേമ സ്നേഹത്താലും വ്രീഡാസ്മിത ഒരുമിച്ചാണ്. വ്രീഡാസ്മിത ഈക്ഷണ ലജ്ജകല ഒരുമിച്ചാണ്. വ്രീഡാസ്മിത ഈക്ഷണ ലജ്ജകലർന്ന പുഞ്ചിരിയോടുകൂടി വീക്ഷിച്ചുകൊണ്ട് അവര് ഭഗവാന്റെ മേല് പൂക്കൾ വർഷിച്ചു. ഭഗവാനെ ദർശിക്കാനുള്ള പ്രേമമായ ആഗ്രഹത്താൽ കുരുവംശരാജ സ്ത്രീകൾ കൊട്ടാര മട്ടുപ്പാവിലേറുകയും ലജ്ജ കലർന്ന പ്രേമത്തോടെ മന്ദഹസിച്ചുകൊണ്ട് ഭഗവാനുമേൽ പുഷ്പങ്ങൾ വർഷിക്കുകയും ചെയ്തു. അവർക്ക് അവരുടെ ഭർത്താക്കന്മാരെയും പൗത്രന്മാരെയും പുത്രന്മാരെയും ഒന്നും കൊന്ന ഒരു വിഷമം ഒന്നും ഭഗവാനോടുണ്ടായില്ല. ഇതെല്ലാം നടക്കേണ്ടത് നടന്നു, അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളൊരു മട്ടില് ഭഗവാനെ ദർശിക്കാനുള്ള പ്രേമപൂർവമായ ആഗ്രഹത്താൽ വളരെ സന്തോഷത്തോടു കൂടി അവര് കുരുവംശ സ്ത്രീകൾ കൊട്ടാര മട്ടുപ്പാവിലേറുകയും ലജ്ജ കലർന്ന പ്രേമഭാവത്തോടെ മന്ദഹസിച്ചുകൊണ്ട് ഭഗവാനുമേൽ പുഷ്പങ്ങൾ വർഷിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഭാവാർത്ഥം ആര് വായിക്കും? ബുക്കില്ലേ ആരേലും? വായിക്കട്ടെ മാതാജി, വായിക്കട്ടെ. വായിച്ചോളൂ, ഭാവാർത്ഥം വായിക്കേ. ഭാവാർത്ഥം. ശീല ഭഗവത് കി ജയ്.
സ്ത്രീജനങ്ങളുടെ സുവിശേഷമായ വിശിഷ്ട സ്വാഭാവിക സൗന്ദര്യം ലജ്ജയാകുന്നു. മാത്രവുമല്ല, ഇത് പുരുഷജനങ്ങളിൽ നിന്നുള്ള ആദരവ് പിടിച്ചുപറ്റുന്നു. ഈ സമ്പ്രദായം മഹാഭാരത കാലഘട്ടത്തിൽ, അതായത് 5000 വർഷങ്ങൾക്ക് മുമ്പ് പോലും നിലനിന്നിരുന്നു. ലോക ചരിത്രത്തിൽ നിപുണരല്ലാത്ത അല്പജ്ഞാനികൾ മാത്രമേ പുരുഷന്മാരിൽ നിന്നും സ്ത്രീജനങ്ങളെ മാറ്റി നിർത്തുന്ന ആചാരം ഇന്ത്യയിലെ മുഹമ്മദീയ കാലഘട്ടത്തിന്റെ അവതാരികയാണെന്ന് പറയുന്നുള്ളൂ. മഹാഭാരത കാലഘട്ടത്തിലെ ഈ സംഭവം കൊട്ടാരത്തിലെ സ്ത്രീജനങ്ങൾ കർശനമായി പുരുഷ സംസർഗ നിയന്ത്രണം അനുഷ്ഠിച്ചിരുന്നു എന്ന് സ്പഷ്ടമായി തെളിയിക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാനും മറ്റുള്ളവരും സമ്മേളിക്കുന്ന തുറസായ സ്ഥലത്ത് ആഗതരാകുന്നതിനു പകരം അവർ കൊട്ടാര മട്ടുപ്പാവിൽ നിന്ന് ശ്രീകൃഷ്ണ ഭഗവാനുമേൽ പുഷ്പവൃഷ്ടി നടത്തി അദ്ദേഹത്തോടുള്ള ആദരവ് പ്രകടിപ്പിച്ചു. കൊട്ടാര മട്ടുപ്പാവിൽ നിന്ന് സ്ത്രീജനങ്ങൾ ലജ്ജാപൂർവം മന്ദഹസിച്ചിരുന്നുവെന്ന് ഇവിടെ വ്യക്തമായി പ്രസ്താവിച്ചിരിക്കുന്നു. ഈ ശാലീനത സ്ത്രീജനങ്ങൾക്ക് പ്രകൃതിയുടെ ദാനമാണ്, പാരിതോഷികമാണ്. മാത്രവുമല്ല, അവർ ഏത് അപ്രധാന കുലത്തിലുള്ളവരാണെങ്കിൽ പോലും, ആകർഷകത്വം കുറഞ്ഞവരാണെങ്കിൽ പോലും ഈ ലജ്ജ അവരുടെ സൗന്ദര്യത്തെയും പ്രതാപത്തെയും 10 മടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ഈ പരമാർത്ഥത്തെ സംബന്ധിച്ചുള്ള പ്രായോഗിക അനുഭവം നമുക്കുണ്ട്. വെറും തൂപ്പുകാരിയായ ഒരുവൾ സ്ത്രീ സഹജമായ അവളുടെ ശാലീനതയാൽ മാത്രം നിരവധി ആദരണീയരായ മാന്യരുടെ ആദരവിന് പാത്രമായി. തെരുവിലെ അർദ്ധനഗ്നരായ സ്ത്രീകൾ യാതൊരുവിധ ആദരവിനും പാത്രരാകുന്നില്ല. എന്നാൽ ലജ്ജാശീലയായ ഒരു തൂപ്പുകാരി ഏവരുടെയും ആദരവിന് പാത്രമാകുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ സ്ത്രീകളുടെ എന്താണ് സ്ത്രീകളുടെ ആ സൗന്ദര്യം എങ്ങനെയാണ് കണക്കാക്കുന്നത്? ലജ്ജയോടുകൂടിയാണ് അവർ മറ്റുള്ള പുരുഷന്മാരെ കാണുന്നതും നോക്കുന്ന ലജ്ജാശീലയായിട്ടാണ്. അതുകൊണ്ടാണ് അവരുടെ സൗന്ദര്യത്തിന് അത് മാറ്റുകൂട്ടുന്നു. ഇന്ത്യയിലെ ഋഷിവര്യന്മാർ വിഭാവനം ചെയ്ത പോലെയുള്ള മാനവ സംസ്കാരം മായയുടെ കുരുക്കിൽ നിന്ന് സ്വതന്ത്രമാകുവാൻ ഒരുവനെ സഹായിക്കുന്നതിനുള്ളതാണ്. യഥാർത്ഥത്തിൽ ഭൂമി, ജലം, അഗ്നി, വായു മുതലായവയാൽ നിർമ്മിതമാണ് നമ്മുടെ ശരീരം. അതായത് പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ് നമ്മുടെ ശരീരം. എന്നാൽ ജഡവസ്തുവുമായി ജീവചൈതന്യം ബന്ധപ്പെട്ടിരിക്കയാൽ ശരീരം മനോഹരമായി കാണപ്പെടുന്നു. ജീവ ചൈതന്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ജീവചൈതന്യം വിട്ടുകഴിഞ്ഞാൽ പിന്നെ മണിക്കൂറുകൾ മാത്രമായിരിക്കും നമ്മുടെ ശരീരത്തിന് ഭംഗിയും അല്ലെന്നുണ്ടെങ്കിൽ ചൂടും എല്ലാം നഷ്ടപ്പെടും അല്ലെ. പിന്നെ അത് തണുത്ത് അത് പിന്നെ കേടാവാൻ തുടങ്ങും ആ ശരീരം, ജീവൻ വിട്ടുപോയാൽ. അപ്പൊ ജീവചൈതന്യം ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ശരീരം മനോഹരമായി കാണപ്പെടുന്നു. മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കാനായി അത്യന്തം കുറ്റമറ്റതായ രീതിയിൽ നിർമ്മിച്ചവയാണെങ്കിൽ പോലും ഒരു മൺപാവയിൽ ആരും ആകർഷിതരാകുന്നില്ല. സൗന്ദര്യവതി എന്ന് പറയപ്പെടുന്ന ഒരു യുവതിയുടെ മൃതശരീരം ആരും സ്വീകരിക്കില്ല. ജീവാത്മാവ് പോയി കഴിഞ്ഞാൽ അത് മൃതശരീരമായി അതെത്ര സൗന്ദര്യമായ സ്ത്രീ ആയിരുന്നെങ്കിലും ആരും അത് സ്വീകരിക്കില്ല. എന്തെന്നാൽ മൃതശരീരത്തിന് എന്തില്ല? സൗന്ദര്യം ഇല്ല. ആയതിനാൽ നിഗമനം എന്തെന്നാൽ ആത്മചൈതന്യമാണ് അവിടെ മനോഹരം. എന്താണ്? ശരീരത്തിന്റെ മനോഹാരിത അല്ല, അത് അതിന് മാറ്റുകൂട്ടുന്നത് എന്താണ്? ജീവ ചൈതന്യമാണ്. ആയതിനാൽ നിഗമനം എന്തെന്നാൽ ആത്മചൈതന്യം മനോഹരമാണ്. തന്നിമിത്തം ആത്മാവിന്റെ സൗന്ദര്യമാണ് ഒരാളെ ബാഹ്യ സൗന്ദര്യത്തിൽ ആകർഷിതനാക്കുന്നത്. ആകയാൽ വേദവിജ്ഞാനം മിഥ്യാ സൗന്ദര്യത്തിൽ ആകർഷിതരാകുന്നതിൽ നിന്ന് നമ്മെ തടയുന്നു. വേദങ്ങൾ പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ ശരീരമല്ല നാം ആത്മാവാണ്. ആ ജീവാത്മാവ് നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ ശരീരത്തിന് യാതൊരു ഭംഗിയുമില്ല, അതോടനെ നശിച്ചു പോകും. പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമാണ്, അത് പഞ്ചഭൂതങ്ങളിൽ തന്നെ ലയിച്ചു പോകും എന്നൊക്കെ നമുക്കറിയാൻ സാധിക്കുന്നത് വേദപഠനത്തിലൂടെയാണ്, വൈദിക സംസ്കാരം പഠിക്കുന്നതിലൂടെയാണ്. അപ്പോൾ വൈദിക സംസ്കാരം തികച്ചും നിയന്ത്രിതമായ സ്ത്രീ പുരുഷ സംസർഗം അനുവദിക്കുന്നു. ഗൃഹസ്ഥാശ്രമികൾക്ക് സ്ത്രീ പുരുഷ സംസർഗം അനുവദിക്കുന്നുണ്ട്, പക്ഷെ അത് നിയന്ത്രിതമായിരിക്കണം. സ്ത്രീയെ അഗ്നിയായും
പുരുഷനെ വെണ്ണയായും വിചിന്തനം ചെയ്യാമെന്ന് പറയപ്പെടുന്നു. അഗ്നിയുടെ സാമീപ്യം ഉണ്ടായാൽ വെണ്ണ നിശ്ചയമായും ഒരുങ്ങുന്നു. ആകയാൽ അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ അവയെ ഒരുമിച്ച് കൊണ്ടുവരാവൂ. അപ്പൊ എല്ലാവരിൽ നിന്നും ഒരു അകലം പാലിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. പുരുഷന്മാരും സ്ത്രീകളും തമ്മിൽ ഒരു അകലം എന്തായാലും പാലിക്കണം. അഗ്നിയുടെ സാമീപ്യമുണ്ടായാൽ വെണ്ണ നിശ്ചയമായി വരുകും. ആദ്യകയാൽ അത്യാവശ്യമുള്ളപ്പോൾ മാത്രമേ അവയെ പുരുഷനും സ്ത്രീയും ഒരുമിച്ച് വരാൻ പാടുള്ളൂ. മാത്രവുമല്ല, ലജ്ജ അനിയന്ത്രിത ഇടപെടലിനെ നിയന്ത്രിക്കുന്നു. ലജ്ജ ഒരു സ്ത്രീയുടെ അലങ്കാരമാണ്. പ്രകൃതിയുടെ വരദാനമായതിനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാണ്ട് ഞാൻ എന്തിനും പോന്ന ആളാണ്, ആണിന് തുല്യമാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ചില സ്ത്രീകൾ വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ അങ്ങനെ ഒരു അടക്കവും ഒതുക്കവും ഒക്കെ വേണം എന്നാണ് ഇവിടെ ശൂലപ്രഭു അതിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ശ്ലോകം 17. സിതാദപത്രം ജഗ്രാഹ മുക്താദാമ വിഭൂഷിതം രത്നദണ്ഡം ഗുഡാകേശ പ്രിയ പ്രിയതമസ്യ സിദ്ധ ആദപത്രം പ്രശമനം നൽകുന്ന കുട. പ്രശമനം നൽകുന്ന കുട. ജഗ്രാഹ ഉയർത്തി ഭുക്താദാമ കസവ് കൊണ്ടും മുത്തുകൾ കൊണ്ടും അലങ്കരിച്ച വിഭൂഷിതം ചിത്രത്തയ്യൽ വേല ചെയ്ത് മോടി പിടിപ്പിച്ചത്. രത്നദണ്ഡം രത്നപ്പിടിയോടുകൂടിയ ഗുഡാകേശ ആയോധനകലയിൽ നിപുണനായ വീരയോദ്ധാവ് അഥവാ നിദ്രയെ കീഴടക്കിയവൻ. പ്രിയഃ അതിരേകമായി പ്രിയതമസ്യ അത്യന്തം പ്രിയപ്പെട്ടവന്റെ ആ പ്രകാരം അദ്ദേഹം പ്രവർത്തിച്ചു. വിവർത്തനം ശ്രീലപ്രഭുപാദിക്ക് ജയ്. ആ സമയം മഹായോദ്ധാവും നിദ്രയെ കീഴ്പ്പെടുത്തിയവനും ഏവരുടെയും പ്രിയതമനായ പരമപുരുഷൻ ഭഗവാന്റെ ഉറ്റമിത്രവും അതാരായിരുന്നു? അർജുനൻ. രത്ന കൈപ്പിടിയോടുകൂടിയതും കസവും മുത്തുകളും കൊണ്ടുള്ള ചിത്രവേലയോടുകൂടിയതുമായ കുട കയ്യിലേന്തി. കുടയും പിടിച്ചോണ്ട് അതിൽ എന്തൊക്കെയായിരുന്നു? രത്ന കൈപ്പിടി, പിന്നെ കസവും മുത്തുകളും കൊണ്ട് ചിത്രവേലയോട് കൂടിയതുമായ കുട കയ്യിലേന്തി. ഭാവാർത്ഥം ആര് വായിക്കും? ഞാൻ വായിക്കാം മാതാജി. ശ്രീലപ്രഭുപാദിക്ക് ജയ്. സ്വർണം, രത്നങ്ങൾ, പവിഴം, അമൂല്യക്കല്ലുകൾ എന്നിവയൊക്കെ ആഡംബരമായ രാജകീയ ആഘോഷങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. ആവശ്യകത എന്ന പേരിൽ അനാവശ്യ വസ്തുക്കൾ നിർമ്മിച്ച് വിലപ്പെട്ട സമയം മനുഷ്യൻ പാഴാക്കാതെ ഇരിക്കുമ്പോൾ പ്രകൃതിയുടെ വരദാനം എന്നോണം ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് അവ കുന്നുകൾ, സാഗരങ്ങൾ തുടങ്ങിയവയാൽ സൃഷ്ടിക്കപ്പെടുന്നു. വ്യവസായശാലകളുടെ പുരോഗതിയുടെ പേരിൽ ജനങ്ങൾ ഇപ്പോൾ സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള എന്നിവ കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾക്ക് പകരം പ്ലാസ്റ്റിക് പോലുള്ള വസ്തുക്കളാലുള്ള പാത്രങ്ങൾ ഉപയോഗിക്കുന്നു. പരിശുദ്ധമായ വെണ്ണയ്ക്ക് പകരം സസ്യ എണ്ണ ഉപയോഗിക്കുന്നു. മാത്രമല്ല, നഗര ജനസംഖ്യയുടെ 1/4 ജനത്തിനും പാർപ്പിടവുമില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അതാണ് പറയണത്. സ്വർണം, രത്നങ്ങൾ, മുത്തുകൾ, അമൂല്യക്കല്ലുകൾ ഇതൊക്കെ ആഡംബര രാജകീയ ആഘോഷങ്ങളിൽ ഉപയോഗിച്ചിരുന്നതാണ്. പ്രകൃതിയുടെ വരദാനമായിരുന്നു. ആവശ്യകതയുടെ പേരിൽ അനാവശ്യ വസ്തുക്കൾ നിർമ്മിച്ച് വിലപ്പെട്ട സമയം മനുഷ്യൻ പാഴാക്കാതെ ഇരിക്കുമ്പോൾ ഭഗവാന്റെ കൽപ്പനയനുസരിച്ച് ജനങ്ങൾ ഇപ്പോൾ സ്വർണം, വെള്ളി, ചെമ്പ്, പിച്ചള എന്നുകൊണ്ട് നിർമ്മിച്ച പാത്രങ്ങൾ, ഈ പാത്രങ്ങൾക്കൊക്കെ പകരം എന്താണ് ഉപയോഗിക്കുന്നത്? പ്ലാസ്റ്റിക്കിന്റെ വസ്തുക്കള്. അതേപോലെ പരിശുദ്ധമായ വെണ്ണയ്ക്കും നെയ്ക്കും ഒക്കെ പകരം സസ്യ എണ്ണ ഉപയോഗിക്കുന്നു. അപ്പൊ ജനത്തിനും ആളുകൾക്ക് പാർപ്പിടം പോലുമില്ല. എല്ലാവരും കൂട്ടുകുടുംബമൊക്കെ വിട്ട് ഓരോരുത്തരും ഓരോരോ അണുകുടുംബമായിട്ട് തീർന്ന്. അപ്പൊ അതുകൊണ്ടാണ് പാർപ്പിടത്തിന്റെ പ്രശ്നം വരുന്നത്. ഒരു വീട്ടില് 10 മക്കളുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഓരോരോ വീടുകൾ പണിത് പോയി തുടങ്ങി അല്ലെ. അപ്പൊ പാർപ്പിടത്തിനും പ്രശ്നം. ശ്ലോകം 18. ഉദ്ധവ സാത്യകിശൈവ വ്യജനെ പരമാത്ഭുതേ വികീരമാണ കുസുമൈരേജേ മധുപതി പദ്ധി. ഉദ്ധവ കൃഷ്ണ ഭഗവാന്റെ സഹോദര ബന്ധമുള്ള വ്യക്തി. കൃഷ്ണ ഭഗവാന്റെ സഹോദരന് തുല്യമായ ബന്ധമുള്ള വ്യക്തിയാണ് ഉദ്ധവ. ചെറുപ്പത്തിലേ തുടങ്ങിയുള്ള കളിക്കൂട്ടുകാരനുമാണ് ഉദ്ധവൻ. സാത്യകി
അദ്ദേഹത്തിന്റെ സാരഥി. സാരഥി. സാരഥിയാണ് സാത്വികി. ഏവ ച നിശ്ചയമായും. ച ഏവ നിശ്ചയമായും. നിശ്ചയമായും വ്യജേന വീശിക്കൊണ്ടിരിക്കുന്നു. പരമ അദ്ഭുതേ അലങ്കരിക്കപ്പെട്ട വിഗീര്യമാണ്. വിതറിയതിന്മേൽ ഉപവിഷ്ടനായി വിതറിയതിന്മേൽ കുസുമൈഹി ചുറ്റുമുള്ള ചുറ്റുമുള്ള പുഷ്പങ്ങൾ തേജേ രേജേ ആജ്ഞാപിച്ചു. മധുപതി. മധുപതി അല്ലെങ്കിൽ കൃഷ്ണൻ. പതി പാതയിൽ. വിവർത്തനം ശിലപ്രഭാത് കി ജയ്. അലങ്കരിക്കപ്പെട്ട വിശറിയാൽ ഉദ്ധവരും സാത്വികിയും ഭഗവാനെ വീശാൻ ആരംഭിക്കുകയും പുഷ്പങ്ങളാൽ സജ്ജമാക്കപ്പെട്ട ആസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന മധുപതിയായ ഭഗവാൻ വീതിയിലുടനീളം അവർക്ക് ആദേശങ്ങൾ നൽകുകയും ചെയ്തു. അങ്ങനെ അലങ്കരിക്കപ്പെട്ട രഥത്തിൽ കയറിയിരുന്ന് വിശറി കൊണ്ട് വീശിക്കൊണ്ട് ഉദ്ധവരും സാത്വികിയും ഭഗവാനെ വീശാൻ ആരംഭിച്ചു. അങ്ങനെ അവര് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വീതിയിലുടനീളം ഭഗവാൻ അവർക്ക് ആദേശങ്ങൾ നൽകുകയും ചെയ്തു. ശ്ലോകം 19. അശ്രൂയാന്താശിഷ്യ സത്യാസ്തത്ര തത്ര ദ്വിജരിത നാനുരൂപാനുരൂപശ്ച നിർഗുണസ്യ ഗുണാത്മനഃ. അശ്രൂയന്ത ശ്രവിച്ചുകൊണ്ട്. ആശിഷഃ ആശീർവാദ്യം. സത്യ എല്ലാം സത്യങ്ങൾ. തത്ര ഇവിടെ തത്ര അവിടെ അവിടെ. ദ്വിജ ഉഇരിതാഹ പണ്ഡിത ബ്രാഹ്മണരാൽ ഉച്ചരിക്കപ്പെട്ട. ബ്രാഹ്മണരെയാണ് ദ്വിജന്മാർ എന്ന് പറയുന്നത്. 2 ജന്മമാണ് അവർക്ക് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഊണൂലിടുമ്പോ വേറൊരു ഇതാവും. അപ്പൊ ദ്വിജന്മാര് പണ്ഡിത ബ്രാഹ്മണരാൽ ഉച്ചരിക്കപ്പെട്ട. ന അല്ല അനുരൂപമായ. ച നിർഗുണസ്യ നിരപേക്ഷന്റെ. ഗുണ ആത്മനഃ മനുഷ്യന്റെ ഭാഗം അവതരിപ്പിക്കുന്ന. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭാത് കി ജയ്. അവിടെ കൃഷ്ണന് സമർപ്പിക്കപ്പെടുന്ന ആശീർവാദങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നു. അവ അനുയോജ്യമോ അനുയോജ്യമല്ലാത്തതോ ആയിരുന്നില്ല. എല്ലാം ഭഗവാന് വേണ്ടിയുള്ള ആശീർവാദങ്ങൾ കേട്ടുകൊണ്ടിരുന്നു. കാരണം അവയെല്ലാം ഇപ്പോൾ ഒരു മനുഷ്യന്റെ ഭാഗം അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരപേക്ഷനായ പരമ്പൊരുളിന് വേണ്ടിയുള്ളവയായിരുന്നു. എല്ലാവരും ഭഗവാനെ കീർത്തിച്ചുകൊണ്ടാണ് ആശീർവാദം ചെയ്തിരുന്നത്. ഭാവാർത്ഥം ആര് വായിക്കും? നേരത്തെ പാർവതി മാതാജി വായിച്ചതല്ലേ? പിന്നെ ആരാ? വിമല മാതാജി വായിച്ചു. ശ്രീലപ്രഭാത് കി ജയ്. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ ലക്ഷ്യം വെച്ചുള്ള വേദ ആശീർവാദങ്ങളൊക്കെയും ഭഗവാൻ മനുഷ്യന്റെ ഭാഗം അവതരിപ്പിക്കുന്നു എന്ന ആന്തരിക വികാരത്തിലും യുധിഷ്ഠിരന്റെ മാതുലപുത്രനെന്ന നിലയിലും ഉചിതമായിരുന്നു. അതേസമയം ഭഗവാൻ നിരപേക്ഷനാകിയാൽ അദ്ദേഹത്തിന് യാതൊരുവിധ ഭൗതിക ബന്ധുക്കളെയും ആശ്രയിക്കേണ്ടതില്ല എന്ന പ്രത്യക്ഷ ജ്ഞാനത്താൽ അവ ആശീർവാദങ്ങൾ അനുചിതവും ആയിരുന്നു. അദ്ദേഹം നിർഗുണനാകുന്നു, അഥവാ അദ്ദേഹത്തിൽ യാതൊരുവിധ ഭൗതിക ഗുണങ്ങളുമില്ല. അതേസമയം അദ്ദേഹം അതീന്ദ്രിയ ഗുണങ്ങളാൽ സമ്പൂർണനുമാകുന്നു. അതീന്ദ്രിയ ലോകത്തിൽ ആത്മീയ ലോകത്തിൽ വിരുദ്ധാർത്ഥമായി യാതൊന്നും തന്നെയില്ല. എന്നാൽ ആപേക്ഷിക ലോകത്തിൽ അഥവാ അന്യോന്യം ബന്ധപ്പെട്ടു നിൽക്കുന്ന ലോകത്തിൽ എന്തിനും ഏതിനും അതിന്റെ വിപരീതമുണ്ട്. ആപേക്ഷിക ലോകത്തിൽ വെളുപ്പ് കറുപ്പിന്റെ വിപരീതമാകുന്നു. അതേസമയം അതീന്ദ്രിയ ലോകത്തിൽ വെളുപ്പെന്നും കറുപ്പെന്നുമുള്ള വേർതിരിവില്ല. ആകയാൽ ഉന്നത ബ്രാഹ്മണരാൽ ഉച്ചരിക്കപ്പെട്ട ആശീർവാദത്തിന്റെ പ്രതിധ്വനികൾ അവിടെയും ഇവിടെയും കാണപ്പെടുന്നു. അതേസമയം പരമപുരുഷന് അവ അർപ്പിക്കപ്പെടുമ്പോൾ അവയ്ക്ക് എല്ലാ വൈരുദ്ധ്യങ്ങളും നഷ്ടപ്പെടുകയും അവ അതീന്ദ്രിയമായി തീരുകയും ചെയ്യുന്നു. ഒരു ദൃഷ്ടാന്തം ഈ ആശയത്തെ വ്യക്തമാക്കിയേക്കാം. പലപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാനെ മോഷ്ടാവായി ചിത്രീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശുദ്ധഭക്തരുടെ മധ്യേ ഭഗവാൻ മാഖന ചോരൻ എന്ന നാമധേയത്തിൽ അതിപ്രശസ്തനായി ആകുന്നു. ബാല്യകാലത്ത് അദ്ദേഹം അയൽ വീടുകളിൽ നിന്ന് വെണ്ണ മോഷ്ടിക്കുക പതിവായിരുന്നു. അന്നു മുതൽ അദ്ദേഹം ചോരൻ എന്ന നിലയിൽ പ്രശസ്തനായി. അദ്ദേഹം മോഷ്ടാവെന്ന് പ്രശസ്തനായിരുന്നിട്ടുകൂടി അദ്ദേഹത്തെ ഔവണ്ണം ആരാധിച്ചിരുന്നു. അതേസമയം ലൗകിക ലോകത്തിൽ ഒരു മോഷ്ടാവ് ഒരിക്കലും ആരാധിക്കപ്പെടുന്നില്ല.
മറിച്ച് ശിക്ഷിക്കപ്പെടുന്നു. അദ്ദേഹം നിരപേക്ഷനായ പരമദിവ്യോത്തമ പുരുഷനാകിയാൽ എന്തും ഏതും അദ്ദേഹത്തിന് പ്രയോഗക്ഷമമാണ്. മാത്രവുമല്ല, സർവ്വവിധ പരസ്പര വൈരുദ്ധ്യങ്ങൾ ഉണ്ടെങ്കിലും അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനാകുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. താങ്ക് യു മാതാജി. അതായത് ചോരൻ എന്ന് വെച്ചാൽ ആരാ? ചോരൻ, കള്ളൻ അല്ലെ, മോഷ്ടാവ്. എന്താണ് ഭഗവാൻ മറ്റുള്ളവരിൽ നിന്ന് കവർന്നെടുത്തത്? വെണ്ണ. വെണ്ണയോടൊപ്പം അവരുടെ മനസ്സും കവർന്നു. പ്രകൃതിയാരുടെ സ്നേഹവും വെണ്ണയോടൊപ്പം അവരുടെ മനസ്സും കവർന്നു. അതുകൊണ്ടാണ് ഒരു ചോരൻ എന്നത് എല്ലാവരും ഓടിച്ചിട്ട് തല്ലിക്കൊല്ലാണ് ചെയ്യുക. പക്ഷെ ഭഗവാൻ എന്താണ്, അവർക്ക് സന്തോഷമാണ്. ഭഗവാൻ അവിടെ വന്നില്ലെങ്കിലും അതെടുത്തില്ലെങ്കിലും ആണ് അവർക്ക് സങ്കടം വരിക. അപ്പൊ അതിന് ഒരു മോഷ്ടാവായിട്ടല്ല അവര് യശോദ മാതാജിയോട് പറയും, നിങ്ങളുടെ മകൻ വളരെ കുറ്റങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, മോഷ്ടാവാണ് എന്നൊക്കെ പറയും. പക്ഷെ അതൊരു സന്തോഷത്തോടെയുള്ള ഒരു കുറ്റം പറച്ചിലായിട്ടാണ് അല്ലെ. അദ്ദേഹത്തിന് മാത്രമല്ല സർവ്വവിധ പരസ്പര വൈരുദ്ധ്യങ്ങൾ ഉണ്ടെങ്കിലും അദ്ദേഹം പരമ ദിവ്യോത്തമ പുരുഷനായിരുന്നു. ശ്ലോകം 20. അന്യോന്യമാസീത് സഞ്ചൽപ ഉത്തമ ശ്ലോക ചേതസാം കൗരവേന്ദ്രപുരസ്ത്രീണാം സർവശ്രുതി മനോഹര. അന്യോന്യം തന്നെ ആസീത് ഉണ്ടായിരുന്നു. സംസാരം ഉത്തമ ശ്ലോകങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന പരമ്പൊരുൾ. ചേതസാം അവണ്ണം ഹൃദയങ്ങൾ മുഴുകിയവർ. കൗരവ ഇന്ദ്ര കുരുവംശ രാജാവ്. പുര രാജധാനി. സ്ത്രീണാം എല്ലാ സ്ത്രീജനങ്ങളും. സർവ എല്ലാ. ശ്രുതി വേദങ്ങൾ. കേൾക്കുന്നതായിരുന്നു വേദങ്ങൾ. അതുകൊണ്ടാണ് ശ്രുതി എന്ന് പറയുന്നത്. മനഹരഹ മനോമോഹനമായ, മനസ്സിനെ ഹരിച്ചവൻ. മനോമോഹനമായ. വിവർത്തനം ഭാവാർത്ഥം ശ്രീലപ്രഭുവാദിക്ക് ജയ്. ഉത്തമ ശ്ലോകങ്ങളാൽ പ്രകീർത്തിക്കപ്പെടുന്ന ഭഗവാന്റെ അതീന്ദ്രിയ ഗുണവിചാരങ്ങളിൽ ആമഗ്നരായ ഹസ്തിനപുരത്തിലെ ഭവനങ്ങളുടെ മട്ടുപ്പാവിൽ നിന്നിരുന്ന എല്ലാ സ്ത്രീജനങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കാൻ ആരംഭിച്ചു. ഈ വർത്തമാനം വേദമന്ത്രങ്ങളെക്കാൾ അധികതരമായി ആകർഷകമായിരുന്നു. എല്ലാവരും ഭഗവാന്റെ നല്ല നല്ല കാര്യങ്ങള് വേദം പറയുന്നത് പോലെ അത്രയും ആകർഷകമായി അവർ ഭഗവാനെ കുറിച്ച് തന്നെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഭാവാർത്ഥമിന് ആരാണ് വായിക്കാത്തവര് വായിക്കുക? മാതാജി ഞാൻ വായിക്കട്ടെ? വായിച്ചോളൂ മാതാജി, വായിച്ചോളൂ. ഞാനല്ലേ, ശോഭനയല്ലേ? വായിച്ചോളൂ മാതാജി. ശോഭന മാതാജി വായിച്ചോളൂ. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർ കി ജയ്. സർവവേദ സാഹിത്യങ്ങളിലെയും ലക്ഷ്യം പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനാകുന്നുവെന്ന് ഭഗവത്ഗീതയിൽ പ്രസ്താവിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ വേദങ്ങൾ, രാമായണം, മഹാഭാരതം തുടങ്ങിയ സാഹിത്യങ്ങളിൽ വർണ്ണിച്ചിരിക്കുന്നു. എന്നാൽ ഭാഗവതത്തിൽ സവിശേഷമായി പരമപുരുഷനായ ഭഗവാനെ സംബന്ധിച്ചവ മാത്രം പരാമർശിച്ചിരിക്കുന്നു. ആകയാലാണ് കുരുവംശ രാജാക്കന്മാരുടെ രാജധാനിയിലെ എല്ലാ ഭവനമട്ടുപ്പാവിലെയും സ്ത്രീജനങ്ങളുടെ ഭഗവാനെ കുറിച്ചുള്ള സംസാരം വേദമന്ത്രങ്ങളെക്കാളും ഹൃദ്യമായിരുന്നത്. ഭഗവാനെ സ്തുതിച്ച് ആലപിക്കപ്പെടുന്നതെന്തും ശ്രുതി മന്ത്രമാകുന്നു. ഗൗഡീയ സമ്പ്രദായത്തിലെ ഒരാചാര്യനായ നരോത്തമ ദാസ് താക്കൂർ സരളമായ ബംഗാളി ഭാഷയിൽ രചിച്ച ഗീതങ്ങളുണ്ട്. എന്നാൽ നരോത്തമദാസ് താക്കൂർ രചിച്ച ഈ ഗീതങ്ങളൊക്കെയും വേദമന്ത്രങ്ങളോളം ശ്രേഷ്ഠമാണെന്ന് അതേ സമ്പ്രദായത്തിലെ പണ്ഡിത ആചാര്യനായ വിശ്വനാഥ ചക്രവർത്തി ടാക്കൂർ അംഗീകരിച്ചിട്ടുണ്ട്. വിഷയപ്രാധാന്യമാണ് അതിനു കാരണം. ഭാഷ അപ്രധാനവും ശ്രദ്ധാവിഷയം അതിപ്രധാനവുമാകുന്നു. ഭഗവത് ചിന്തയിലും ഭഗവാന്റെ കർമ്മങ്ങളിലും നിമഗ്നരായ സ്ത്രീജനങ്ങളെല്ലാവരും ഭഗവത് കൃപയാൽ വേദവിജ്ഞാനത്തിന്റെ അവബോധം വികസിപ്പിച്ചിരുന്നു. ആകയാൽ ആ സ്ത്രീജനങ്ങൾ സംസ്കൃത വ്യുത്പന്നരായ പണ്ഡിതരായിരുന്നാലും അല്ലാതിരുന്നാലും അവർ ഉച്ചരിക്കുന്നതെന്തും വേദമന്ത്രങ്ങളെക്കാൾ അധികം ആകർഷണമായിരുന്നു. ഉപനിഷത്തുകളിലെ വേദമന്ത്രങ്ങൾ ചിലപ്പോൾ പരോക്ഷമായി പരമദിവ്യോത്തമ പുരുഷനെ ലക്ഷ്യമാക്കുന്നു. അതേസമയം ഈ സ്ത്രീജനങ്ങളുടെ സംസാരം
ഭഗവാനെ കുറിച്ചുള്ള പ്രത്യക്ഷ വർത്തമാനമാകുന്നു. ആയതിനാൽ അവ കൂടുതൽ ഹൃദയത്തെ രമിപ്പിക്കുന്നതായിരുന്നു. പണ്ഡിത ബ്രാഹ്മണരുടെ ആശീർവാദത്തെക്കാൾ സ്ത്രീജനങ്ങളുടെ സംസാരം അധികം മൂല്യമുള്ളതായി കാണപ്പെട്ടു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ നരോത്തം ദാസ് ഠാക്കൂർ അല്ലെ, നരോത്തം ദാസ് എന്താ പറഞ്ഞത്? ഇത് വളരെ ഭംഗിയുള്ളതാണ്. മറ്റ് സാഹിത്യങ്ങളെ വർണ്ണിച്ചിരിക്കുന്നു. ഗൗഡീയ സമ്പ്രദായത്തിലെ ഒരു ആചാര്യനാണ് നരോത്തം ദാസ് ഠാക്കൂർ. സരളമായ ബംഗാളി ഭാഷയിൽ അദ്ദേഹം കുറെ ഗീതങ്ങൾ രചിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഗീതങ്ങളൊക്കെ വേദമന്ത്രങ്ങളോളം ശ്രേഷ്ഠമാണെന്ന്, അതായത് ഭഗവാനെ കുറിച്ചുള്ള ഗീതങ്ങളാണ് രചിച്ചിട്ടുള്ളത്. അത് ശ്രേഷ്ഠമാണെന്ന് അതിനേക്കാൾ പണ്ഡിത ആചാര്യനായ വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ അംഗീകരിച്ചു. എന്താ വിഷയമാണ് പ്രാധാന്യം. ആരെക്കുറിച്ചാണ് അതെല്ലാം എഴുതിയിരിക്കുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച്. അപ്പൊ വിഷയത്തിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ട് ഭാഷ ഒന്നും നോക്കണ്ട, വിഷയത്തിന് പ്രാധാന്യം കൊടുത്ത് ശ്രദ്ധാവിഷയം അതിപ്രധാനമാണ്. ഭഗവത് ചിന്തയിലും ഭഗവാന്റെ കർമ്മങ്ങളിലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക. ഭഗവാന്റെ സേവയിൽ നിമഗ്നരാകുന്ന സ്ത്രീജനങ്ങൾ എല്ലാവരും ഭഗവത് കൃപയുണ്ട് വേദവിജ്ഞാനത്തിന്റെ അവബോധം വികസിപ്പിച്ചിരുന്നു. നമ്മൾക്ക് സംസ്കൃതം അറിയണമെന്നൊന്നും ഒരു നിർബന്ധവും ഇല്ല. ശ്രീല പ്രഭുപാദര് അത്രയും സരളമായിട്ടിത് ഭാഷയിലേക്ക്, മലയാള ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഭാവാർത്ഥം വായിച്ച് ശ്ലോകങ്ങൾ ചൊല്ലുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ശ്ലോകം മാത്രമുള്ള ബുക്കിനേക്കാളും ഏറ്റവും പ്രധാനമാണ് വിവർത്തനം കൂടിയുള്ളത്. വിവർത്തനത്തിലാണ് എല്ലാം വിശദമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. ശ്ലോകം 21. സവൈക്കിലായം പുരുഷ പുരാതനോയ ഏക ആസീദ വിശേഷ ആത്മനി അഗ്രേ ഗുണേഭ്യോ ജഗദാത്മനീശ്വരേ നിമീലിതാത്മസ്നിഷി സുപ്തശക്തിഷു. സഹ അദ്ദേഹം അല്ലെങ്കിൽ കൃഷ്ണൻ വൈ ഞാൻ സ്മരിക്കുന്ന പോലെ കില നിശ്ചയമായും അയം ഈ പുരുഷ പരമദിവ്യോത്തമ പുരുഷൻ അവിശേഷ പുരാതന ഭൗതികമായി പ്രകടനായ ആത്മനി സ്വയം അഗ്രേ സൃഷ്ടിക്കും മുമ്പ് ഗുണേഭ്യ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ജഗത്ത് ആത്മനി പരമാത്മാവിനെ ഈശ്വരേ പരമപുരുഷനിൽ നിമീലത ലയിച്ച് ആത്മൻ സുപ്ത രാത്രിയിൽ നിഷ്ക്രിയരായ ശക്തികളുടെ വിവർത്തന. അവർ പറഞ്ഞു, നാം സ്പഷ്ടമായി സ്മരിക്കുന്ന യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണിത്. ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് അദ്ദേഹം മാത്രമാണ് നിലനിന്നത്. അപ്പൊ പ്രകൃതി നിർമ്മിക്കുന്നതിന് മുമ്പ് ഭഗവാൻ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. രാത്രിയിൽ നിദ്രയിലായിരിക്കുന്നത് പോലെ തങ്ങളുടെ ശക്തികൾ നിഷ്ക്രിയമായി സർവജീവാത്മാക്കളും വിലയം പ്രാപിക്കുന്നതും അദ്ദേഹത്തിൽ മാത്രമാണ്. എന്തെന്നാൽ അദ്ദേഹം ആരാവുന്നു? പരമ പുരുഷനാവുന്നു. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. ആര് വായിക്കും? വായിക്കാത്തവര് ഹരേ കൃഷ്ണ. വായിച്ചോളൂ മാതാജി. ബിന്ദു മാതാജി. ഭാവാർത്ഥം ശ്രീല പ്രഭുപാദിക്ക് ജയ്. പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ 2 വിധത്തിലുള്ള പ്രളയമുണ്ട്. അത് എത്ര മാതാജി? 43 കോടി 20 ലക്ഷം. കോടി കഴിഞ്ഞിട്ടുള്ള ഇത് വരും. 20 ലക്ഷം. 43 കോടി 20 ലക്ഷം സൗരവർഷാന്ത്യത്തിലും ഒരു പ്രത്യേക പ്രപഞ്ചത്തിന്റെ അധീശനായ ബ്രഹ്മദേവൻ നിദ്രയിലാകുമ്പോൾ ഒരു ഉന്മൂലനം സംഭവിക്കുന്നു. ബ്രഹ്മദേവന്റെ ആയുസ് അവസാനിക്കുമ്പോൾ, അതായത് 100 ബ്രഹ്മവർഷം കഴിയുമ്പോൾ, നമ്മുടെ ഗണിത പ്രകാരം അടുത്ത എമൗണ്ട് 8 കോടി 640 ലക്ഷം.
ഇൻറ്റു അതെങ്ങനെയൊക്കെയാണെന്ന് 30 ഇൻറ്റു 30 12 പിന്നെ ഇൻറ്റു ഇൻറ്റു 100 30 ഇൻറ്റു 12 ഇൻറ്റു 100 സൗരവർഷങ്ങൾ. സൗരവർഷങ്ങൾ കഴിയുമ്പോൾ കഴിയുമ്പോൾ മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സമ്പൂർണ്ണ നാശം സംഭവിക്കുന്നു. ഇരു നമ്മ കാലഘട്ടങ്ങളിലും പേടിക്കൊന്നും വേണ്ട, നമ്മൾക്ക് ആകെ ഒരു 100 വർഷമൊക്കെ മാക്സിമം ഉണ്ടാവുള്ളൂ. മാക്സിമമാണ്. സൗരവർഷം മുഴുവൻ പ്രപഞ്ചത്തിന്റെയും സമ്പൂർണ്ണ നാശം സംഭവിക്കുന്നു. ഇരു കാലഘട്ടങ്ങളിലും മഹത് തത്വം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഭൗതിക ശക്തിയും ജീവതത്വം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തടസ്ഥ ശക്തിയും പരമപുരുഷന്റെ സ്വരൂപത്തിൽ വിലയം പ്രാപിക്കുന്നു. ഭൗതിക പ്രപഞ്ചത്തിന്റെ മറ്റൊരു സൃഷ്ടി ഉണ്ടാകുന്നതുവരെ ജീവാത്മാക്കൾ ഭഗവാന്റെ സ്വരൂപത്തിൽ നിദ്രയിലായി സ്ഥിതി ചെയ്യുന്നു. ഭൗതികാവിഷ്കാരത്തിന്റെ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും ഇത്തരത്തിലാകുന്നു. ഭഗവാനാൽ പ്രവർത്തനക്ഷമമാക്കപ്പെട്ട ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനമാണ് ഭൗതിക സൃഷ്ടി സാധ്യമാക്കുന്നത്. ആകയാലാണ് ഭഗവാൻ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ആവിഷ്കാരത്തിന് മുമ്പ് തന്നെ നിലനിന്നിരുന്നതായി ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. സൃഷ്ടിക്കു മുമ്പ് ഭഗവാൻ വിഷ്ണു മാത്രമേ നിലനിന്നിരുന്നുള്ളൂവെന്നും ബ്രഹ്മാവോ ശിവനോ അല്ലെങ്കിൽ മറ്റു ദേവന്മാരോ ഇല്ലായിരുന്നുവെന്നും ശ്രുതിമന്ത്രത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. കാരണസാഗരത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിനെയാണ് ഇവിടെ വിഷ്ണു എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അദ്ദേഹത്തിന്റെ ശ്വസനത്താലാണ് സർവപ്രപഞ്ചങ്ങളും ബീജരൂപത്തിൽ ഉദ്ഭവിച്ച് ക്രമേണ ഓരോ പ്രപഞ്ചത്തിലും അസംഖ്യം ലോകങ്ങളോട് കൂടിയ ബൃഹത് രൂപങ്ങളായി വികസിക്കുന്നത്. ആൽവൃക്ഷത്തിന്റെ വിത്തുകൾ വളർന്ന് എണ്ണമറ്റ ആൽവൃക്ഷങ്ങളായി തീരുന്നത് പോലെ അതേ വിധത്തിൽ പ്രപഞ്ചത്തിന്റെ ബീജങ്ങൾ വളർന്ന് ബൃഹത്തായ വിന്യാസങ്ങളായി തീരുന്നു. താഴെ വർണ്ണിക്കും പ്രകാരം ബ്രഹ്മസംഹിതയിൽ സൂചിപ്പിച്ചിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ പൂർണ്ണാംശമാണ് മഹാവിഷ്ണു. മഹാവിഷ്ണു ആരുടെ പൂർണ്ണാംശമാണോ ആ ആദിപുരുഷനായ ഭഗവാൻ ഗോവിന്ദനെ ഞാൻ ആദരപൂർവ്വം പ്രണമിക്കുന്നു. മഹാവിഷ്ണുവിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നും പ്രപഞ്ചങ്ങൾ ഉദ്ഭവിച്ച ശേഷം ഓരോ പ്രപഞ്ചങ്ങളുടെയും അധിപന്മാരായ എല്ലാ ബ്രഹ്മദേവന്മാരുടെയും ആയുസ് അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസവേളയുടെ കാലഘട്ടം മാത്രമാകുന്നു. ബ്രഹ്മസംഹിതയിലെ 5:48. പത്രം നമുക്കൊന്ന് നോക്കാം. അതായത് എന്താണ്, ഭഗവാൻ ആണ് ഭൗതിക പ്രകൃതി. ആദ്യം ഭഗവാൻ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഭൗതിക പ്രകൃതിയുടെ പ്രവർത്തനക്ഷമമാക്കപ്പെട്ടു. എന്നിട്ട് ത്രിഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനം അത് സാധ്യമാക്കുന്നത്, ഭൗതിക പ്രകൃതി സൃഷ്ടി സാധ്യമാക്കുന്ന ത്രിഗുണങ്ങളുടെ ഏതൊക്കെയാണ് ത്രിഗുണങ്ങള്? സത്വം, രജസ്, ഇതിനനുസരിച്ച് ജീവഗണങ്ങൾ വരും. സൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ വിഷ്ണു മാത്രമേ നിലനിന്നിരുന്നുള്ളൂ. പിന്നെ ബ്രഹ്മാവോ ശിവനോ അല്ലെങ്കിൽ മറ്റു ദേവന്മാരോ ഇല്ലായിരുന്നു. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാരം എല്ലാം ഭഗവാൻ സംഹരിച്ചതിന് ശേഷം വീണ്ടും സൃഷ്ടിക്ക് ഭഗവാൻ മാത്രം. അത് കഴിഞ്ഞ് ബ്രഹ്മാവ് ശിവൻ, അങ്ങനെ മറ്റ് ദേവന്മാരും ഇല്ലായിരുന്നു എന്നും ശ്രുതിമന്ത്രത്തെ പ്രതിപാദിച്ചിട്ടുണ്ട്. കാരണസാഗരത്തിൽ ശയിക്കുന്ന മഹാവിഷ്ണുവിനെയാണ് ഇവിടെ വിഷ്ണു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ശ്വസനത്തിലാണ് ഓരോ നീർക്കുമിള പോലെ സർവപ്രപഞ്ചങ്ങളും ബീജരൂപത്തിൽ ഉത്ഭവിച്ച് ഓരോ പ്രപഞ്ചത്തിലും അസംഖ്യം ലോകങ്ങളോടുകൂടിയ ബൃഹത്ത് രൂപങ്ങളുണ്ടായി വികസിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും? ഓരോന്നിലും പിന്നെ ഗർഭോദകശായി വിഷ്ണു ഉണ്ടാവും. ആ മഹാവിഷ്ണു ആരുടെ പൂർണ്ണാംശമാണോ ആദിപുരുഷനായ ഭഗവാൻ ഗോവിന്ദനെ, ഗോവിന്ദനാണ് ഗോലോക വൃന്ദാവനത്തിലിരിക്കുന്ന ആ ഗോവിന്ദന്റെ പൂർണ്ണാംശം തന്നെയാണ് മഹാവിഷ്ണു. ആദരപൂർവ്വം പ്രണമിക്കുന്നു എന്ന് ബ്രഹ്മസംഹിത എഴുതിയത് ബ്രഹ്മാവ് തന്നെ. മഹാവിഷ്ണുവിന്റെ അതീന്ദ്രിയ ശരീരത്തിന്റെ രോമകൂപങ്ങളിൽ നിന്നും പ്രപഞ്ചങ്ങൾ ഉത്ഭവിക്കുന്നു. ഓരോ പ്രപഞ്ചങ്ങളുടെയും അധിപന്മാര് ബ്രഹ്മദേവന്മാരുടെയും ആയുസ് അദ്ദേഹത്തിന്റെ ഉച്ഛ്വാസവേളയുടെ ഒരു കാലഘട്ടം, ഒന്ന് ശ്വസിക്കുന്ന കാലഘട്ടം, അതാണ് ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്രകാരം ഗോവിന്ദൻ അഥവാ ശ്രീകൃഷ്ണ ഭഗവാൻ മഹാവിഷ്ണുവിനും ഹേതുവാകുന്നു. ആദ്യം വരുന്നത് മഹാവിഷ്ണു ഗോവിന്ദന്റെ ഭാഗം തന്നെയാണ്. ഈ വേദസത്യത്തെ കുറിച്ച് വർത്തമാനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന സ്ത്രീജനങ്ങൾ അവരിതൊക്കെയാണ് വേദതത്വങ്ങൾ പറഞ്ഞിരുന്നത്. അവർക്ക് ഈ അറിവെല്ലാം കൊടുത്തതും ഭഗവാൻ തന്നെ.
അവ ആധികാരിക കേന്ദ്രങ്ങളിൽ നിന്ന് ശ്രവിച്ചിട്ടുള്ളതായിരിക്കണം. അതീന്ദ്രിയ ശ്രദ്ധാ വിഷയങ്ങളെ അസന്നിഗ്ധമായി മനസ്സിലാക്കാനുള്ള ഏക മാർഗം ആധികാരിക കേന്ദ്രത്തിൽ നിന്ന് ശ്രവിക്കുന്ന എന്നതാണ്. ഇതര മാർഗം ഒന്നുമില്ല. ഇനി അടുത്ത ആള് വായിക്കുക. നേരെ വായിക്കണ. വേറെ ബുക്കുള്ളവരാരുമില്ലേ? ഞാൻ വായിക്കണോ മാതാജി? വായിച്ചോളൂ. ബ്രഹ്മദേവന്റെ ശതവർഷാന്ത്യത്തിൽ മഹാവിഷ്ണുവിന്റെ സ്വരൂപത്തിൽ ജീവാത്മാക്കളുടെ വിലയനം താനേ സംഭവിക്കുന്നു. എന്നാൽ വ്യക്തിഗത ജീവാത്മാവിന് തന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നുവെന്ന് അത് അർത്ഥമാക്കുന്നില്ല. വ്യക്തിത്വമുണ്ട്. ഭഗവാന്റെ പരമേച്ഛയാൽ പുനർസൃഷ്ടി സംഭവിക്കുമ്പോൾ നിദ്രയിലാണ്ട നിഷ്ക്രിയരായ സർവമാന ജീവസത്തകളും അവരവരുടെ പൂർവ്വകാല വ്യത്യസ്ത ജീവിതാവസ്ഥകളുടെ തുടർച്ചയായി അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാൻ വേണ്ടി വീണ്ടും സ്വതന്ത്രരാക്കപ്പെടുന്നു. ഇതിനെ സൂക്തോത്തിത നയം അഥവാ നിദ്രയിൽ നിന്നും ഉണർന്ന് വീണ്ടും അവന്റേതായ തുടർ കർത്തവ്യങ്ങളിൽ വ്യാപൃതനാകുക എന്ന് വിശേഷിപ്പിക്കുന്നു. താൻ ആരെന്നും തന്റെ കർത്തവ്യം എന്തെന്നും അങ്ങനെ ഒരുവൻ ഉണർന്നിരിക്കുന്ന അവസ്ഥയിൽ ഉള്ളതൊക്കെയും അവനെ തന്നെ രാത്രിയിൽ നിദ്രയിലായിരിക്കുമ്പോൾ അവൻ വിസ്മരിക്കുന്നു. എന്നാൽ സുഷുപ്തിയിൽ നിന്നും ഉണർന്ന ഉടൻ തന്നെ തനിക്ക് ചെയ്യേണ്ടതൊക്കെയും അവൻ ഓർമ്മിക്കുകയും അങ്ങനെ അവന്റേതായ നിർദ്ദിഷ്ട കർത്തവ്യങ്ങളിൽ അവൻ വ്യാപരിക്കുകയും ചെയ്യുന്നു. പ്രളയകാലഘട്ടത്തിൽ ജീവസത്തകളും മഹാവിഷ്ണുവിന്റെ ശരീരത്തിൽ വിലയിച്ച് നിലകൊള്ളുകയും പുനർസൃഷ്ടി സംഭവിക്കുന്ന ഉടൻ അവരുടേതായ അപൂർണമായ കർമ്മങ്ങൾ ആരംഭിക്കാനായി അവർ ഉത്ഥാനം ചെയ്യുകയും ചെയ്യുന്നു. ഈ വസ്തുത ഭഗവത്ഗീതയിൽ 8, 18, 20 സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൃഷ്ടിശക്തികൾ പ്രവർത്തനക്ഷമമാക്കുന്നതിന് മുമ്പ് തന്നെ ഭഗവാൻ നിലനിന്നിരുന്നു. ഭഗവാൻ ഭൗതിക ശക്തിയുടെ ഉൽപ്പന്നമല്ല. അവിടുത്തെ ശരീരം പരിപൂർണമായും ആത്മീയമാകുന്നു. മാത്രവുമല്ല, അവിടെന്നും അവിടുത്തെ ശരീരവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. സൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ നിരപേക്ഷവും ഏകവുമായ അവിടുത്തെ ധാമത്തിൽ നിലകൊണ്ടിരുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അതാണ് ഇവിടെ പറയണത്. അതായത് സുപ്തോത്ഥിത നയം. ഇപ്പൊ നമ്മള് പകല് മുഴുവൻ ജോലിയൊക്കെ ചെയ്ത് ക്ഷീണിച്ച് രാത്രി കിടന്നുറങ്ങുമ്പോ നമ്മള് ഉറങ്ങിപ്പോയി. പിന്നെ ഒന്നും നമുക്ക് ഓർമ്മയില്ല. രാത്രിയില് ഉറക്കത്തിലൊന്നും ഓർമ്മയില്ല. നേരം വെളുക്കുമ്പോ വീണ്ടും നമ്മൾക്ക് ആ ഓർമ്മ തിരിച്ചു കിട്ടുകയാണ് ചെയ്യുക. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നമുക്ക് ആ ഓർമ്മ വീണ്ടും തിരിച്ചു കിട്ടും. അതുപോലെ നമ്മള് എല്ലാം നശിച്ച് എല്ലാതും കഴിഞ്ഞ് ഭഗവാനിൽ തന്നെ എല്ലാ ജീവാത്മാക്കളും അങ്ങ് ചേരുകയാണ് ചെയ്യണത് അല്ലെ. ബ്രഹ്മദേവന്റെ ശതവർഷ അന്ത്യത്തിൽ 100 വർഷം ബ്രഹ്മദേവന് തീരുമ്പോള് മഹാവിഷ്ണുവിന്റെ സ്വരൂപത്തിൽ ജീവാത്മാക്കളുടെ വിലയനം താനേ സംഭവിക്കുന്നു. മഹാവിഷ്ണുവിൽ തന്നെ എല്ലാ ജീവാത്മാക്കളും പ്രളയം വന്ന് മഹാവിഷ്ണുവിൽ തന്നെ ചെന്ന് ചേരുന്നു. അത് വ്യക്തിഗത ജീവാത്മാവിന് തന്റെ വ്യക്തിത്വം നഷ്ടപ്പെടുന്നു. വ്യക്തിയായിരുന്ന ജീവാത്മാവ് എല്ലാം നശിച്ചാണ് ആ ജീവാത്മാവ് മാത്രം ആണ് ചെല്ലണത്. അപ്പൊ എന്താവും? അതിനു മുമ്പ് എന്തൊക്കെ നടന്നിരുന്നോ അതെല്ലാം മറന്നു പോവുകയാണ് ചെയ്യുക. നമ്മൾക്കാണെങ്കിൽ ഉറക്കം കഴിഞ്ഞ് പിറ്റേ ദിവസം എഴുന്നേൽക്കുമ്പോൾ തലേ ദിവസം എന്തൊക്കെ ചെയ്തോ അതെല്ലാം ഓർമ്മ ഉണ്ടാവും. പക്ഷേ ഈ ജീവാത്മാവിന് ഭഗവാനില് മഹാവിഷ്ണുവില് ചെന്ന് ചേർന്ന ജീവാത്മാവിന് ഒന്നും ഓർമ്മയുണ്ടാവില്ല. ബ്രഹ്മാവിന്റെ കാര്യം അടക്കം അങ്ങനെയാണ്. താൻ ആരാണെന്നും തൻ്റെ കർത്തവ്യം എന്തെന്നും ഉണർന്നിരിക്കുന്ന അവസ്ഥയിലുള്ളതൊക്കെയും അവനെ തന്നെ രാത്രിയിൽ നിദ്രയിലായിരിക്കുമ്പോൾ അവൻ വിസ്മരിക്കുന്നു. എന്നാൽ സുഷുപ്തിയിൽ നിന്നും ഉണർന്നയുടൻ തന്നെ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ഓർമ്മിക്കണം, ഇതെല്ലാം ഓർമ്മ വരുന്നു. അപ്പൊ ഭഗവാനും ഭഗവാന്റെ ശരീരവും തമ്മിൽ യാതൊരു ഭേദവുമില്ല. സൃഷ്ടിക്ക് മുമ്പ് ഭഗവാൻ നിരപേക്ഷവും ഏകവുമായ അദ്ദേഹത്തിന്റെ ആ ധാമത്തിൽ തന്നെ നിലകൊണ്ടിരുന്നു. അതിനുശേഷവും അങ്ങനെ തന്നെ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദി की जय, श्रील प्रभुपाद की जय, श्री गुरुदेव की जय, निताई